ഹലോ, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നിവിടെ കാണിക്കുന്നത്, ഞാൻ കുറച്ച് ദിവസം മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പ്ലമ്മിൻ്റെ പ്രൊഡക്ട്സ് കുറച്ച് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ അതിനകത്ത് ഉണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റാണ് പ്ലമ്മിൻ്റെ വൈറ്റമിൻ സി സിറം. അപ്പോൾ ഞാൻ പ്ലമ്മിൻ്റെ വൈറ്റമിൻ സി സിറത്തിൻ്റെ വ്ലോഗ് ചെയ്യാമെന്ന് ഇങ്ങനെ വിചാരിച്ചപ്പോൾ ഞാൻ ഓർത്തു, പ്ലമ്മിൻ്റെ വൈറ്റമിൻ സി സിറം മാത്രമല്ല, എനിക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട് സിറംസ് ഉണ്ട്. ഞാൻ ഒരുപാട് സിറംസ് അങ്ങനെ യൂസ് ചെയ്യുന്നില്ല, ഒന്ന് രണ്ട് സിറം ഉണ്ട്. അപ്പം അതും കൂടെ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ നല്ല സിറമൊക്കെ വാങ്ങാൻ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ അവർക്കും അതൊരു യൂസ്ഫുൾ ആകുമല്ലോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം എൻ്റെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ്, എൻ്റെ പേര് പൊന്നി, ഞാൻ കുറച്ച് നാളായിട്ട് ഇവിടെ വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്. ഒരു പുതിയ യൂട്യൂബറാണ്. അപ്പം എൻ്റെ വീഡിയോസൊക്കെ കയറി കണ്ടു നോക്കുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, ഞാനത് ഉറപ്പായിട്ടും ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പം അത്രയൊക്കെയുള്ളൂ. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. അപ്പം ഞാൻ അധികം ലേറ്റ് ആക്കുന്നില്ല. ഫസ്റ്റ് തന്നെ കാണിക്കുന്ന ഈയിടെ ഞാൻ പ്ലമ്മിൻ്റെ ആ വീഡിയോ കാണിച്ച പോലെ നമ്മുടെ പ്ലമ്മിൻ്റെ വൈറ്റമിൻ സി 15% സിറമാണ് ഗ്ലോ ബൂസ്റ്റ്. ഇത് അടിപൊളിയാണ് കേട്ടോ. ഇതിന് മെയിനായിട്ടും പറയുന്നത് പ്ലം എന്ന് പറയുന്നത് നമ്മൾ ആനിമൽസിനെ എന്താ പറയുക, കെമിക്കലി അതിനെ വെച്ച് ടേസ്റ്റ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ഫ്രാഗ്നൻസ് ഫ്രീ ആണ്, പാരബൻ ഫ്രീ ആണ്, അതുപോലെ തന്നെ ഒത്തിരി ഒത്തിരി ഗുണങ്ങളുള്ള ഒരു ബ്രാൻഡാണ് പ്ലം. പ്ലം ഭയങ്കര നല്ല. അതുപോലെ പ്ലം ഒരുപാട് ഓഫേഴ്സിലാണ്. ഞാൻ ഇത് മേടിച്ചൊക്കെ ബൈ ടു ഗെറ്റ് ടു അങ്ങനെ ഓഫേഴ്സിൽ. അപ്പം നമുക്ക് അത് ഓഫേഴ്സിൽ ഇത് എക്സ്പെൻസീവ് ആണെങ്കിൽ നമുക്ക് മേടിക്കാവുന്ന കാര്യമുള്ളൂ പ്ലമ്മിൻ്റെ. അപ്പോൾ ഒത്തിരി എക്സ്പെൻസീവ് ആവില്ല നമുക്ക് നമ്മുടെ പ്രൊഡക്ട്സ്. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് സത്യം പറഞ്ഞാൽ 790 rupees ആണ്. ഓഫർ ഇല്ലാത്തപ്പോൾ നമുക്ക് ഈ പ്രൈസിൽ തന്നെ കിട്ടത്തുള്ളൂ. പക്ഷേ ഈ ഒരു പ്രൈസ് കൊടുത്ത് വാങ്ങിയാലും ഇത് വെർത്താണ്. ഞാനിത് ബൈ ടു ഗെറ്റ് ടുവിലാണ് വാങ്ങിയത്. അപ്പോൾ എനിക്കിത് കുറച്ച് ഓഫർ തന്നെ കിട്ടിയത്. പക്ഷേ നല്ല അടിപൊളി സിറമാണ് കേട്ടോ. നിങ്ങൾ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള നല്ലൊരു വൈറ്റമിൻ സി സിറമാണ് തപ്പുന്നതെങ്കിൽ ഉറപ്പാണ് ലേറ്റ് ആക്കേണ്ട. പ്ലമ്മിൻ്റെ വൈറ്റമിൻ സി സിറം ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. സ്കിന്നൊക്കെ നല്ലൊരു ഗ്ലോയിങ് ആയ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ച് നല്ല ക്ലിയർ ആയിട്ട് നല്ല സോഫ്റ്റ് ആൻഡ് സപ്പിൾ ആയിട്ട് ഇരിക്കുന്നുണ്ട് ഞാൻ ഇത് യൂസ് ചെയ്തിട്ട്. പിന്നെന്താ, ഇത് 30 ml ബോട്ടിലാണ്. ഇത് നമ്മുടെ ഇവരുടെ വെബ്സൈറ്റിലും നൈക്കയിലും എല്ലാം നമുക്ക് പ്ലമ്മിൻ്റെ വൈറ്റമിൻ സി സിറം നമുക്ക് ഇത് ഗ്ലോ ബൂസ്റ്റ് ആണ്, ഇത് അവൈലബിൾ ആട്ടോ. ഇത് പിന്നെന്താണ്, ഇത് ഹൈപ്പർ സെൻസിറ്റീവ്, അതായത് പെട്ടെന്ന് ഇങ്ങനെ എന്തെങ്കിലും ക്രീംസൊക്കെ യൂസ് ചെയ്താൽ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള, ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിൻ കാരുണ്ടാവില്ല, അവർ ഈ വൈറ്റമിൻ സി സിറം യൂസ് ചെയ്യരുത്. കാരണം അവർക്കിത് പറ്റില്ല എന്ന് ഇവർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ റിസ്ക് എടുക്കാൻ പാടില്ലല്ലോ. പിന്നെന്താണ്, ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത് ഞാൻ പറഞ്ഞ പോലെ ഹൈപ്പർ സെൻസിറ്റീവ് സ്കിൻ കെയർ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ഇത് യൂസ് ചെയ്യാം. അതേപോലെ ഇതിനകത്തുള്ളതെന്ന് പറഞ്ഞാൽ ഒന്ന് സ്റ്റേബിൾ വൈറ്റമിൻ സി, ജാപ്പനീസ് മാൻഡ്രിൻ ആൻഡ് കക്കാരു പ്ലം, ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ് ഇവർ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് ഈ ജാപ്പനീസ് മാൻഡ്രിൻ വഴി നമുക്ക് സ്കിന്നിലൊരു റേഡിയേഷൻ ഗ്ലോ തരും എന്നാണ് പറയുന്നത്. അതുപോലെ കക്കാരു പ്ലം എന്ന കണ്ടൻറ് ഉള്ളത് കൊണ്ട് തന്നെ സ്കിൻ നറിഷും ഹൈഡ്രേറ്റഡും ആയിട്ട് വെക്കാൻ ഇത് കീപ്പ് ചെയ്യും. ഇത് നമുക്ക് ഡേയിലും നൈറ്റിലും യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഡേയിൽ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയാം, ഇത് നല്ല ഏത് സിറാണേലും ഡേ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സൺസ്ക്രീൻ യൂസ് ചെയ്യും, ഇല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ടാൻ ആവും. എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, അതുകൊണ്ടാട്ടോ പറഞ്ഞത്. നമ്മൾ മസ്റ്റായിട്ട് സൺസ്ക്രീൻ യൂസ്, ഇനി സൺസ്ക്രീൻ യൂസ് ചെയ്യില്ല എന്നാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഡേ ടൈമിൽ സിറം യൂസ് ചെയ്യണ്ട, നൈറ്റ് യൂസ് ചെയ്താൽ മതി. കാരണം റിസ്ക് എടുക്കരുത് കേട്ടോ. പിന്നെ ഇന്നത്തെ പറയാനുള്ളത് എന്താണ്, നമുക്കിത് എത്ര നാൾ യൂസ്, ഇവർ പറയുന്നത് 4 to 6 weeks കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിൻ നല്ല ഹെൽത്തി ആകും എന്നാണ്. എനിക്കിപ്പോൾ ഒരു 1.5 weeks യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് നല്ലതായിട്ട് തോന്നുന്നുണ്ട്, സ്കിൻ ഒരു ഫ്രഷ് ആയിട്ട് ഹെൽത്തി ആയിട്ടിരിക്കാണ്ട് എനിക്കിപ്പോഴേ ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല പ്രൊഡക്റ്റ് ആട്ടോ. ഞാൻ യൂസ് വൈറ്റമിൻ സിസിലൊക്കെ വെച്ച് നോക്കി, നല്ല വൈറ്റമിൻ സി സിറാണ്. പിന്നെ എല്ലാവർക്കും ഡൗട്ട് വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇത് റെറ്റിനോളിൻ്റെ യൂസ് ചെയ്യാമോ, ഹൈലറോണിക് ആസിഡിൻ്റെ യൂസ് ചെയ്യാമോ, വൈറ്റമിൻ സിയിലൂടെ എന്തൊക്കെ യൂസ് ചെയ്യാം, എന്തൊക്കെ യൂസ് ചെയ്യണം, അങ്ങനെ കുറേ കൺഫ്യൂഷൻസ് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഒരു വ്ലോഗായിട്ട് തന്നെ ഞാൻ ചെയ്യാം കേട്ടോ. ഇനി അഥവാ ഞാൻ ഷോർട്സ് ആയിട്ട് ചെയ്യുന്നെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഉറപ്പായിട്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം ഏതെങ്കിലും വീഡിയോയുടെ കൂടെ. അപ്പം ഇതാണ് നമ്മുടെ വൈറ്റമിൻ സി സിറം. അപ്പോൾ ഈ വൈറ്റമിൻ സി സിറത്തിന് ഒരു കാര്യം കൂടെ പറയാം. ഇതിപ്പോൾ നിങ്ങൾ ഡ്രൈ സ്കിൻകാരാണ് ഇത് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ കൂടുതൽ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക. കാരണം ഞാൻ യൂഷ്വലി യൂസ് ചെയ്തിട്ടുള്ള സിറംസൊക്കെ ഇച്ചിരി ഓയിൽ ടെക്സ്ചർ കൂടുതലായിരിക്കും, പക്ഷേ ഇതിന് അങ്ങനല്ല. ഇത് അത്ര ഓയിലി അല്ല ശരിക്കും പറഞ്ഞാൽ. ഇതൊരു വാട്ടർ കണ്ടൻറ്റ് കൂടുതൽ, ഓയിലിനെക്കാട്ടിലും കൂടുതൽ വാട്ടറിൻ്റെ ടെക്സ്ചറാണ് ഞാൻ കാണിക്കുക. വാട്ടറിൻ്റെ ഒരു ടെക്സ്ചർ ഉണ്ടോ ഇങ്ങനെ, ഈ ഒരു ടെക്സ്ചറാണ് കാണാമോ. ഇതൊരു എന്താ പറയുക, അത്ര
നമ്മുടെ കയ്യിൽ ഇങ്ങനെ പിടിക്കുമ്പം ഒരു ഓയിലിൻ്റെ ഫീൽ വരില്ല. തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇങ്ങനെ പിടിക്കുമ്പോൾ ആ തോന്നുന്നുണ്ട്, പക്ഷെ എന്ന കാര്യമായിട്ടില്ല, ആ ഒരു ടെക്സ്ചർ ആട്ടോ ഇതിന്. അതുകൊണ്ട് ഡ്രൈ സ്കിൻകാരാണ് ഈ സെറം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക, കാരണം ഇതൊരു മോയ്സ്ചറൈസറായിട്ട് മാത്രം യൂസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഫ്രാഗ്നൻസ് ഫ്രീ ആണ് എല്ലാത്തെയും പോലെ തന്നെ. അപ്പം ഇതാണ് നമ്മുടെ ഫസ്റ്റ്. ഇനിയിപ്പോൾ സെക്കൻഡായിട്ട് ഞാൻ കാണിക്കുന്നത്, നമ്മുടെ ഒത്തിരി ബ്ലോഗ്സ് ഒരു സമയത്ത് വന്ന് ഇത് ഞാൻ എത്ര ബോട്ടിൽ യൂസ് ചെയ്യുന്നത് എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ട് എൻ്റെ ലൈഫിൽ യൂസ് ചെയ്ത സെറോ ഇത് തന്നെയാണ്. ചിലപ്പോൾ ഒരു 3-4-5 ബോട്ടിലൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ടാവും. ഇതിൻ്റെ 50 ml ബോട്ടിൽ യൂസ് ചെയ്തിട്ടുണ്ട്. ആ ഇത് 50 ml ആട്ടോ. 30 ml ബോട്ടിൽ, 10 ml ബോട്ടിൽ വരെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അത് വേറൊന്നുമല്ല നമ്മുടെ ഗുഡ് വൈബ്സിൻ്റെ റോസ് ഹിപ്പ് സിറം, റേഡിയന്റ് ഗ്ലോ ഫേസ് സിറം. മക്കളെ, ഇത് അടിപൊളി സെറാണ്, ഇത് അഫോർഡബിളും ആണ് കേട്ടോ. ഇതൊരു 50 ml 300 റേഞ്ചേ ഉള്ളൂ, 10 ml അതിലും കുറവാണ്. അടിപൊളി സെറാണ്, ലാസ്റ്റിങ്, സൂപ്പറാണ് കേട്ടോ. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് ഇഷ്ടമായി. പിന്നെ ഇത് ഓയിലി സ്കിൻകാർ യൂസ് ചെയ്ത് ഞാൻ പ്രിഫർ ചെയ്യില്ല, കാരണം ഇതിനകത്ത് ഓയിൽ ടെക്സ്ചർ നല്ല രീതിയിലുണ്ട്, നല്ലൊരു ഓയിലിൻ്റെ ഫീൽ തന്നെയാണിത്. പക്ഷേ ഇതുണ്ടല്ലോ, ഇത് രാത്രി ഞാൻ ഇടുമ്പോൾ നൈറ്റ് ക്രീം ഒന്നും ഞാൻ യൂസ് ചെയ്യാറില്ല, കാരണം ഇത് തന്നെ നല്ല മോയ്സ്ചറൈസിങ് ഓവറായിട്ട് ഓയിൽ ആകുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. രാവിലെ എണീക്കുമ്പോൾ സ്കിൻ ഭയങ്കര ഗ്ലോയിങ് ആയിട്ട് ഹെൽത്തി ആയിട്ട് ഇരിക്കാറുണ്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അതുപോലെ ആക്നി പ്രോൺ സ്കിൻകാരും യൂസ് ചെയ്യേണ്ട, കാരണം ഓയിൽ കണ്ടൻറ് കൂടുതലാണ്, ചിലപ്പം ആക്നീസ് കൂടാനുള്ള സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ ചെയ്യണം എന്നാണെങ്കിൽ ഒരു പാച്ച് ടെസ്റ്റ് അല്ലെങ്കിൽ ഒരു 2 ദിവസം യൂസ് ചെയ്ത് നോർമലാണെങ്കിൽ മാത്രം ടെസ്റ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഇതെന്ന് പറയുന്നത് സ്കൈൻ ഫേസ് സിറം, അത് എലാസ്റ്റി, നമ്മുടെ സ്കിന്നിൻ്റെ എലാസ്റ്റിസിറ്റിയും സ്മൂത്ത്നെസ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ് പറയുന്നത്. റോസ് ഹിപ്പ് നമ്മുടെ സ്കിന്നിന് ഭയങ്കര നല്ലൊരു പ്രൊഡക്റ്റാണ്. നമ്മുടെ എസെൻഷ്യൽ ഓയിൽ റോസ് ഹിപ്സൊക്കെ നമ്മുടെ സ്കിന്നിൻ്റെ DIYs യൂസ് ചെയ്യുന്നതാട്ടോ. ഇത് നമുക്ക് 2-3 drops നമ്മുടെ ഫേസിൽ ഓൾ ഓവർ യൂസ് ചെയ്യാമെന്ന് ഇവർ പറഞ്ഞിട്ടുള്ളൂ. ഞാനിത് കൂടുതൽ യൂസ് ചെയ്ത് നൈറ്റ് ക്രീമായിട്ട്, ഞാൻ ഡേ സമയത്ത് സെറംസ് അധികം യൂസ് ചെയ്യാത്ത ഒരാളാണ്. ഞാൻ എപ്പോഴും ക്രീം അങ്ങനെ അലോവേര അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡേ ടൈമിൽ യൂസ് ചെയ്തുള്ളൂ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇതിൻ്റെ ഒരു ടെക്സ്ചർ. ഇത് പലതായിട്ടുണ്ട്. ഇതിപ്പോൾ 50 ml ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ക്യാപ്പി വന്നിട്ടുള്ളത്, ഇങ്ങനെ. അല്ലെങ്കിൽ മുമ്പ് കണ്ട പോലെ തന്നെ ഡ്രോപ്പർ വെച്ചാണ് വരുന്നത്. ഇത് പക്ഷേ നല്ല ഓയിലി ഞാൻ കാണിച്ചു തരാം. ഓഷി, ഒരു മിനിറ്റ്. അയ്യോ, ഇത് കണ്ടു, ഇത് നല്ല ഓയിലിയാണ്. ഇത് കണ്ടോ, മറ്റേത് വെച്ച് കാണുമ്പോഴേ അറിയാം ഇത് ഇപ്പോഴേ ഇങ്ങനെ തിളങ്ങുന്നത് കണ്ടോ. അവിടെ ഇങ്ങനെ കണ്ടോ, ഒരു ഓയിൽ ടെക്സ്ചർ നമ്മുടെ എൻ്റെ കയ്യിൽ ഇങ്ങനെ കാണാം. മുഖത്തൊക്കെ ആണെങ്കിലും ഇടുമ്പം ഒരു കണ്ടോ, ഒരു ഓയിലിൻ്റെ ഒരു ഗ്ലോ വരുന്നുണ്ട് മുഖത്ത്. കണ്ടോ കണ്ടോ, ഈ ഒരു സൈഡിൽ കണ്ടോ നിങ്ങൾക്ക്. അതാണ് ഞാൻ പറഞ്ഞൊരു ഓയിലിയാണ് കുറച്ചുകൂടെ. അപ്പം നമുക്കിത് മോയ്സ്ചറൈസറിൻ്റെ ആവശ്യമില്ല. ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു മോയ്സ്ചറൈസറിൻ്റെ ആവശ്യമേ ഇല്ല. അപ്പം അടിപൊളി ഒരു സെറാണ്. അപ്പം ആരെങ്കിലും നല്ല രണ്ട് സെറംസൊക്കെ യൂസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ, എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ യൂസ് ചെയ്ത് എനിക്ക് കോൺഫിഡൻ്റ് ആയിട്ടുള്ള രണ്ട് സെറം ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് നല്ല സെറംസ് ഉണ്ട്. അതെങ്കിലും ഇതെനിക്ക് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ നല്ല സെറംസൊക്കെ നോക്കണം എന്നുണ്ടെങ്കിൽ, അഫോർഡബിൾ റേഞ്ചിലാണെങ്കിൽ ഇത് നല്ലൊരു സെറാണ്. കുറച്ച് സ്പെൻഡ് ചെയ്ത് നല്ലൊരു വൈറ്റമിൻ സി സെറം വാങ്ങാമെന്ന് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഇത് അടിപൊളി സെറാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇപ്പം ഞാൻ ഈ കുറേ വീഡിയോസ് അടുപ്പിച്ചിരുന്ന ഒരു ദിവസം കൊണ്ട് എടുത്തത്, കാരണം എൻ്റെ ട്രൈപോഡ് ഞാൻ പറഞ്ഞുള്ളൂ, ഞാൻ ഓർഡർ ചെയ്തിട്ട് അത് കുറച്ച് വിഷയമായി, കാരണം ഇത് ഒരു പ്രൊഡക്റ്റ് എനിക്ക് മിസ്സായി പോയി, അപ്പം റിട്ടേൺ ചെയ്യണം. അപ്പോൾ എനിക്കിവിടെ വേറെ ട്രൈപോഡും കാര്യങ്ങളും ഒന്നുമില്ല. അതുകൊണ്ട് ഞാൻ കിട്ടിയ സമയം കൊണ്ട് കുറച്ച് വീഡിയോസ് പെട്ടെന്ന് കയ്യിലുള്ളതൊക്കെ വെച്ച് ഷൂട്ട് ചെയ്ത് വെക്കുന്നതാണ്. അതുകൊണ്ട് അധികം സമയമൊന്നും സ്പെൻഡ് ചെയ്യാനില്ല. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പം പെൻഡിംഗ് ആയിട്ട് നിങ്ങൾ പറഞ്ഞ് കുറച്ച് വീഡിയോസൊക്കെ ചെയ്യാനുണ്ടെന്ന് എനിക്കറിയാം, അതൊക്കെ ഞാൻ ചെയ്യാം ടൈം പോലെ, ഒന്ന് വെയിറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പം നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.